ते वासुदेवाय मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमतां वरिष्ठं वादात्मजं वानरयूथमुख्यं श्रीरामदूतं शिरसा नमामि. രാവണവധം. രാഘവൻ മാതലിയോടരുളി ചെയ്തിരാകുലമെന്നിയെ തേർത്തട് നടത്തിയിടു നീ. മാതലി തേരതി വേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ലത ശാസ്യനും. മൂടിപ്പൊടി കൊണ്ടു ദിക്കുമുടന്നിടകൂടി ശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തമ്മെയും മാതലി തന്നെയും മേറെ എഴുത്തിയിടിനാൻ. ശൂലം മുസലം ഗദാദികളും മേൽക്കും മേലെ പൊയിച്ചിതു രാക്ഷസരാജനം. സായകജാലം പൊയിച്ചവയും മുറിച്ചായോദയത്തിനടുത്തിന്നു രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വച്ചു മേറ്റിടമിടം വച്ചു മുട്ടു പിൻവാങ്ങിയും. സാരഥിമാരുടെ സൗകര്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ടു കീയിൽ കണ്ടതില്ല നാം ഈ വണ്ണം ഉണ്ടാകയുമില്ല മണ്ണമിന്നിമേലിൽ എന്നു ദേവാദികളും പുകയ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതോ നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തോയിൽ കണ്മയാൽ തൈർലോക്യവാസികൾ ഭീതി പൂണ്ടിയിടിനാർ. വാദമടങ്ങി മറിഞ്ഞിതു സൂര്യനും മേദിനീതാനും വിറച്ചിതു പാരമായി. പാദോനിധിയും ഇളകി മറഞ്ഞിതു പാതാളവാസികളും നടുങ്ങിയിടിനാർ. അമ്പുതി അമ്പോതിയോടെന്നെതിർക്കിലും അമ്പരം അമ്പരത്തോടെതിർത്തിയിടിലും. രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞിലാം. കേവലം ഇങ്ങനെ നിന്നു പുകയ്ത്തിനാർ ദേവാദികളും അന്നേരത്തു രാഘവൻ. രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തിടാൻ ധാത്രിയിടിട്ടാനതു നേരം അപ്പോയെ. കൂടെ മുളച്ച കാണാതിയ തലവൻ തല കൂടെ മുറിച്ചു കളഞ്ഞതു രണ്ടാമതും ഉണ്ടായതപ്പോളതും. പിന്നെ രാഘവൻ കണ്ടിച്ചു ഭൂമിയിലെ തലാക്ഷണാൽ ഇത്തം മുറിച്ചിതു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കുറ്റു പാട്ടമില്ലെന്ന് വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ 100,000 തല പോകിലും എങ്ങും കുറവില്ലവൻ തല 10നും. രാത്രിഞ്ചരാധിപന്റെ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമെത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പന മാരീജൻ എന്നിവരാദിയാം. ദുഷ്കരനെന്നുന്ന ബാണത്തിനെന്തെന്നി നിഷ്ഠൂര നാം ഇവനെ കൊല്ലുവാൻ മടിയും. ഉണ്ടായതി കണ്ടകശൽ കൊല്ലുവാൻ കണ്ടീല പോയവുമേതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയും ദശ കന്ദരൻ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊയ്ച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. കൊണ്ടക്ഷരങ്ങളെ കൊണ്ടു രഘുവരൻ ഉണ്ടായതുള്ളിൽ ഒരു നിന്നവൻ നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പു കുറഞ്ഞു ദശാസ്യനും നിർണയം. 7 ദിവസം മുഴുവൻ ഈ വണ്ണമേ രോഷേണത്തിനു പോരും തനന്തരം. മാതലിതാനും തൊഴുതു ചൊല്ലിയിടിനാനേതും വിഷാദമുണ്ടായി കായിക മാനസേ. മുന്നം അഗസ്ത്യ തപോധന നാരദാൽ തന്നെ ബാണം കൊണ്ടും കൊല്ലാം ജഗൽപ്രഭു. പൈതാമഹാസ്ത്രമയാതെങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീയതെന്നോടിനി കൊന്നിടുവാൻ ദശ കണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു വൈരിഞ്ചമസ്ത്രത്തെ നന്നായി എടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യൻ നലന്മാരിതെന്നു തരം തൂവൽ വായുവും മന്ദരം മേൽക്കുമിൽ മുദ്യമായി. വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യ ജപി ചയച്ചിടുന്നർ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരുതിയിൽ പൊക്കു. ചോര കയുകി മുയുകി വിരവോട് മാരുത വേഗേനെ രാഘവൻ തന്നെ തുണിയിൽ വന്നങ്ങു വീണു തെളിവോടെ. ബാണവുമേന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാ കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാരുന്നപ്പന്ന ബോധേന വാനരരേവരും. അർക്കകുലോദ്ഭവൻ മൂർധരി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ യുധിച്ചാനതു നേരം. മന്ദമായി വീശി തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപകമകന്നു പുകയുന്നു തുടങ്ങിനാൻ. ശേഷിച്ച രാക്ഷസവരോടകം പൂക്കു കേയത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരെ. അർക്കജന്മാരുതി നീലാംഗദാദിയും മർക്കട വീരരും ഒത്തു പുകയ്ത്തിനാർ. രാവണ ഗാത്രദഹനം.
അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ചരികത്തു ചെന്നിലാൽ ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാരൊക്കെ വിധി ബലമല്ലോ വരുന്നതും ഞാനിതൊക്കെ പറഞ്ഞീടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞീടിനെ വീരമഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനോർത്താൽ കൊയ്ക്കാവതും ഏവം കരയും വിഭീഷണൻ തന്നോട് ദേവദേവേനരുൾ ചെയ്തിതാതരാൽ എന്നോട് അഭിമുഖനായിരിപ്പോൾ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചൊരു കരയരുതേതുമേ നല്ലതതു പരലോകത്തെന്നു സഖേ വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ പോരിൽ മരിച്ചു വീരസ്വർഗ സിദ്ധി പാരം സുഹൃതികൾക്കെന്നീ യോഗം വരാം ദോഷങ്ങളെല്ലാം ഒടുങ്ങി വന്നിടു ശേഷക്രിയകൾക്കും തുടങ്ങുക വൈകാതെ ഇത്തമരുൾ ചെയ്തു നിന്നരുൾ നേരം തത്ര മണ്ടോദരി കേളുവീണി വന്നിടിനാൽ ഗംഗാദേവന്മാരിൽ വീണുകരന്മാതംഗം ഉൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോരുത്തരം പറഞ്ഞും പിന്നെ മറ്റുള്ള നാരീജലങ്ങളും കേണു തുടങ്ങിനാർ പങ്ക്തിരഥാത്മജനപ്പോരരുൾ ചെയ്തു പങ്ക്തി മുഖാനുജൻ തന്നോടു സാദരം രാവണൻ തന്നുടൻ നമസ്കരിച്ചിടുക പാപകനെ ജ്വലിപ്പിച്ചതിനസ്വരം തത്ര വിഭീഷണൻ ചൊന്നാനിവളനോടും മിത്രപാപം ചെയ്തവരില്ല ഭൂതലെ യോഗ്യമല്ലേതു മടിയൻ ഇവനുടൽ സംസ്കരിച്ചിടുന്നതെന്നു കേട്ടേറ്റവും വന്ന ബഹുമാനത്തോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോട് മദ്ബാണമേറ്റുരണാന്തേ മരിച്ചൊരു കർബൂതരീശ്വരനറ്റു പാപങ്ങൾ വൈരവുമാ മരണാന്തമാകുന്നതിൽ നേറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വയ്യേ കൈക്കൊരു ദോഷം നിനക്കതിനെതുമകപ്പെടോ ചന്ദനഗന്ധാതി കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപദേഹമലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചു കൊണ്ടഗ്നി ഹോത്രികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധക്രിയയും ചെയ്തു നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ മാതലിയും രഘുനാഥനെ വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൻ ചെന്നു നിജ നിജ മന്ദിരം പൂക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും വിഭീഷണ രാജ്യാഭിഷേകം ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രക്ഷോവരനാ വിഭീഷണനായി മയാ ദത്തമായൊരു ലങ്കാരാജ്യമുൾപ്പൂക്കും ചിത്തമോദാലഭിഷേകം കൈക്കനീ എന്നതു കേട്ടു കവിവരന്മാരോടും ചെന്നു ശേഷിച്ചു നിശാചരന്മാരുമായി അർണവതോയാതി തീർത്ഥജനങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു വാദ്യഘോഷത്തോട് താപസന്മാരുമാ ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു ഭൂമിയും ചന്ദ്രദിവാകരരാതിയും രാഗമഗന്ധതയും ഉള്ളുന്നു വിഭീഷണൻ ലങ്കേശനായി വായുകെന്നു കിരീടാദ്യം അങ്കാരവും ചെയ്തു ദാന പുരസ്കൃതം പൂജനായൊരു വിഭീഷണനായി കൊണ്ട് രാജനിവാസികൾ കാഴ്ചയും വച്ചിതു വാചക്കുരുഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിട്ടു കൊണ്ടുവന്നാസ്തയാ രാഘവൻ തൃക്കാൽക്കൽ വച്ച അഭിവാദ്യവും ചെയ്തു വിഭീഷണൻ നാദരാൽ നക്തഞ്ചരേന്ദ്ര പ്രസാദനത്തിനായി രാമഭദ്രനെല്ലാം പരിഗ്രഹിച്ചിടിനാൽ ഇപ്പോൾ കൃതകൃത്യനായേനഹന്മെന്നു ചിൽ പുരുഷന് പ്രസാദിച്ചരുളിയിടിനാൻ അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായരുൾ ചെയ്തിതു രാഘവൻ ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ സ്വത്സായഹത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചിതു നിശ്ചയം ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു സീതാ സ്വീകരണം പിന്നെ ഹനുമാനെ നോക്കിയരുൾ ചെയ്തു മന്നവൻ നീ പോയി വിഭീഷണനാനുജ്ഞയാ ചെന്നു ലങ്കാപുരം പൂക്കറിയിക്കണം തന്വങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാതി പനിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം എന്നാൽ അവളുടെ ഭാവവും വാക്കും ഇങ്ങനോട് വന്നു പറകനീ സത്വരം എന്നതു കേട്ടു പവനനതനയനും ചെന്നലങ്കാരപൂർ പ്രാപിച്ചന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാൻ നന്ദിതനായുള്ള മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമിസുതയെ നമസ്കരിച്ചിടിനാൽ ഭക്തപ്രസാദമാതോലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമാകുന്നു തെളിഞ്ഞുമേ വീടിനാൻ ഇത്തം ദവതിയോടൊക്കെ പറഞ്ഞു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തിതറിഞ്ഞാലും സന്തോഷം എത്രയുണ്ടായതു സീതയ്ക്ക് എന്തു ചൊല്ലാവതോ ജാനകി ദേവിയും ഗദ്ഗദവർണ്ണേന ചൊല്ലിനാൾ എന്തു
ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലുനി. ഭർത്താവിനെ കണ്ടുകൊള്ളുവാനുവായമെന്തത്ര പാർക്കണമെന്നിനിയും ചെയ്വതാൻ നേരത്തെന്നു യോഗം വരുത്തിയിടിനാൽ ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. വാദാത്മജനും രഘുവരൻ തന്നോട് മൈഥിലി ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു രാമനൻ വിഭീഷണൻ തന്നോട് സന്തുഷ്ടനായി അരുൾ ചെയ്താൽ വീരയെ നീ ജാനകി ദേവിയെ ചെന്നു വരുത്തുക. ദീനതയുണ്ടുപോൽ കാണായി കൈക്കൊണ്ടുമാം സ്നാനം കയ്യിപ്പിതു ദിവ്യാംബരം വാരണാനുരങ്കാരമണിച്ചു ശില്പമായൊരു ശിബിക മേലാരോപ്യ മൽപുരഭാഗെ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണൻ ആരാമദേശം പ്രവേശിച്ചു സാദരം. വൃദ്ധന്മാരായ നാരീജനത്തെ കൊണ്ട് മുദ്ദാംഗിയെ കുളിപ്പിച്ചിതു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലും നേരമുണ്ടായി ചമന്നിരുഘോഷ നിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടുമിട്ടങ്ങണങ്ങുന്നതു കണ്ടൊരു യാഷ്ടികന്മാരായിട്ടാണിട്ടിയ കെട്ടിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനരു ചെയ്തിതു നിന്നോടിതെന്തടോ. ജാനകി ദേവിയെ കണ്ടാൽ അതിനൊരു ഹാനി എന്തെന്നുള്ളതു പറഞ്ഞിടുക നീ. മാതാവിനെ ചെന്നു കാണുന്നതു പോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദച്ചാരേണ വരേണമെന്നന്തികെ മേദിനി നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാജനകാചരാരൂപം മോഹനോഹരം കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോട് മായാ സീതയും ശുച തൽക്ഷണേന ചൊല്ലിനാളേതുമേ വൈകാതെ. വിശ്വാസമാശു മൽഭർത്താവിനും മറ്റു വിശ്വത്തിൽ വായുന്നവർക്കും വരുത്തിനാൻ. കുണ്ടത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിച്ചു ദണ്ഡമില്ലേതും എനിക്കതിൽ ചാട്ടുവാൻ. സൗമിത്രയും അത് കേട്ടു രഘുത്തമൻ സൗഭാവഭാവമാലോക്യ സസംഭ്രമം. സാമർത്ഥ്യമേറ്റുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമിസുതയും അന്നേരം പ്രസന്നമായി ഭർത്താരമാലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഹുസ്ത്രയം ബദ്ധാജലിയോടും ഭവദ്വിജേന്ദ്രപോതന്മാരോനെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൻ. ഭർത്താവിനെയോ ഇന്നന്യനെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിലും തിന്നു നീ സാക്ഷിയല്ലോ സകലത്തിനും ആകയാൽ സാക്ഷാൽ പരമാർത്ഥമെന്നനിക്കയില്ല നീ എന്നു പറഞ്ഞുടൻ 3 വലം വെച്ചു അഗ്നിയിൽ ചാടിനാൽ കിഞ്ചിൽ ഭയം ദിന. ദുശ്ശരവനാദികൾ വിസ്മയപ്പെട്ടിതു നിശ്ചയമായതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും പാശയും വായുവും വൃന്ദാകരാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരമാരാകുവ സരസികളും ഗന്ധർവ കിന്നര കിം പുരുഷന്മാരും ദന്തശുകന്മാർ പിതൃക്കൾ മുനികളും ചാരണ ഗുഹ്യ സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യജനങ്ങളും മറ്റു വിമാനാഗ്രചാരികളൊക്കെ ചുറ്റും നിറഞ്ഞിതു രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കലം നേരം വന്ദിച്ചതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രൻ പരമാത്മനം നേരം കൊണ്ടു പുകയുന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താഭവാനല്ലോ സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ. അജ്ഞാന വിഗ്രാഹനാകുന്നതും ഭവാൻ അജ്ഞാനനാശകനാകുന്നതും ഭവാൻ. സൃഷ്ടികർത്താവും നിരിഞ്ചനാകുന്നതും അഷ്ടവസ്തുക്കളിൽ ഇഷ്ടമായതും ലോകത്തിനാദിയും മധ്യവും മന്ദവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അരീശ്വരവാദികൾ കണ്ണുകളായതും ആദിത്യ ചന്ദ്രന്മാർ ശുദ്ധനായി നിത്യ നായദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുടെ മായയാ മൂടിക്കിടപ്പവർ നിന്നെ മനുഷ്യനെന്നുള്ളിൽ ജ്യോതിരുവർ നിന്നുടെ നാമസ്മരണയോളുന്നുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണന് ഞങ്ങളുടെ പദമൊട്ടൊയ്യാതെ അടുക്കിനാൽ നിർദ്ദയം നഷ്ടനായ അവനവൻ നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കും തൽകരുണയാ. ദേവികളർത്ഥം പുകയ്ത്തും ദശാന്തരെ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വായ്ത്തിനാൻ. വന്ദേ പദം പരമാനന്ദമ ദ്വയം വന്ദേ പദമമേശ സ്തുതി കാരണം. അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്ര വ്യയം ഈശ്വരം സർവഹൃദി സ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞബുധം രത്നകിരീടം രവിപ്രഭം കാരുണ്യ രത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം ജനകീ രാജാചരാന്തരം ദഗം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മധുദ്വിഷം മാനവം മാഹനീയം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം
യോഗിചിന്യം സദാ യോഗിഗമ്യം മഹായോഗവിധാനം പരിപൂർണമച്യുതം രാമം രമണീയ രൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. ഇത്തം വിധാതുസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചരുന്ന നേരം ആശ്രയയാശൻ ജഗദാശ്രയഭൂതയാം ആശ്രിത വത്സലനായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യം ഉൾക്കൊണ്ടു നിന്നിതെല്ലാവരും ലങ്കേശ നിഗ്രഹാർത്ഥം വിഭിന്നത്തിൽ നിന്നങ്കാരമപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർത്തു ജഗത്രയത്തെങ്കിലും പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദരാൽ പരിഗ്രഹിച്ചിടുനാൻ. പങ്കേരുഹാക്ഷനും ജാനകി ദേവിയെ സ്വാംഗേ സമാവേശ ശോഭിച്ചിതേറ്റവും സംക്രനന്ദനൻ തഥാ രാമനെ നിർജരൻ സംഖ്യേന ഉദാർത്ഥം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാകിമാം പാകിമാം രാമഭദ്രപ്രഭോ പാകിമാം പാകിമാം ഞങ്ങളെ രക്ഷിപ്പതെന്നു മറ്റുള്ളതിങ്ങനെ കാരുണ്യ പീയൂഷവാര്യതേ നിം തിരുനാമമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേനമോ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊൽവാനും അപ്പോയും എൻ ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം. യോഗമൂർത്തേ ജനകാത്മജാവല്ലഭാം ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നതെന്നോഹം ത്വൽപാദക്ക് തീർത്ഥം ശിരസി വഹിക്കുന്നതിനെപ്പോഴും ആത്മശുദ്ധിക്കാമല്ലമല്ലവൻ ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യുഭവിച്ച കവികുല വീരരെ അത്ത കളഞ്ഞു ജീവിക്കുകയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്ക് കുടിപ്പാൻ നദികളും തേനായൊഴുകേണമെന്നു കേട്ടീന്ദ്രനും എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും ചന്ദ്രചൂടൻ പരമേശ്വരൻ രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിതന്നേരം നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ വന്നു വിനാമർന്നു നിന്നെ കാൺമയാൽ ചെന്നു വണങ്ങുക എന്നോട് കേട്ടതാ. മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹി താനും സുമിത്ര തനയനും ആദരവോട് വന്ദിച്ചു ജനകനെ ഗാഠം പുലർന്നു നിറുകയിൽ ചുംബിച്ചു ഗൂഢനായുള്ളൊരു പരമപുരുഷനും. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുനരാനന്ദമഗ്നനായി ചിന്മയനോട് പറഞ്ഞു ദശരഥനൻ അന്മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തെ ധരിച്ചതാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു. നിൻ മഹാന്മായ മോഹിപ്പിക്കുന്നതും കൽമശനാശന കാരുണ്യവാരിതേ. താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാമോദേന പോവാൻ അനുവദിച്ചിടിനാൻ. ഇന്ദ്രാദിദേവകളും ദശരഥൻ ചെന്ന മരാവതി പൂക്കു മരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ചു സത്യലോകം ചെന്നു പുക്കു വിരിഞ്ചനും കാത്യായനീ ദേവിയോടും മഹേശ്വരൻ പ്രീത്യ വൃഷാരൂഢനായുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയിതു നാരദരാദി മഹാമുനി വൃന്ദവും പുഷ്കരനേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാർ. അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്നിച്ചപേക്ഷിച്ചിതു. പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗളദേവതയാകിയ സീതയെ മംഗള സ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വരുന്നു കൈന്നിങ്ങു നാളെ അങ്ങോട്ടെയുന്നള്ളിക്കിടുമാം എന്നു വിഭീഷണൻ ചൊന്നതു കേട്ടുടൻ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആദിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നതു ഞാനവൻ തന്നോടു കൂടിയോ ഇന്നലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതെന്നടോ ചെന്നൊരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും സ്നാനാശനാദികൾ ആചരിക്കുന്നതും ന്യൂനം അവനങ്ങളോടുകൂടിയാവതും എന്നു 14 സംവത്സരങ്ങൾ തികയുന്നതെന്നുള്ളതും പാർത്തവൻ വായുന്നു ചെന്നീലനാനന്നു തന്നെ. എന്നാൽ അവൻ അഗ്നിയിൽ ചാടി മരിക്കുകയെ പിറ്റന്നാൾ എന്നതു കൊണ്ടുയർന്നതു ഞാനിക വന്നു സമയവും ഏറ്റുമടുത്തങ്ങു ചെന്നവൾക്കുവാൻ പണിയുണ്ടതിൽ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായകയുമല്ലമേ സൽക്കരിച്ചിടുക നീ സത്വരം എന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം പ്രീതി കേവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി എന്തിനെന്നൊരു ചഞ്ചലമില്ല കേൾ. എന്നെ കനിവോട് പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവി വീരരെ പൂജിച്ചാൽ വാനാശന സ്വർണ രത്നാംബരങ്ങളാൽ വാനരന്മാർക്കലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളും ചെന്ന് രാജീവനേത്രനെ കുളി വിഭീഷണൻ ക്ഷിപ്രയോധ്യയായി എന്നുവാനിക പുഷ്പരമായൊരു വിമാനവുമുണ്ടല്ലോ. രാത്രി ജരാധിപതിമുർത്തിച്ചു വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നാനത പൗത്സല്യയാനവും വന്നു വന്ദിച്ചതു. ജാനകിയോടും അനുജനോടും ചെന്നു മാനവ വീരൻ വിമാനവും ഏറിനാൻ.
ആർക്കാമജാജാതി കവിവരന്മാരോടും നക്തഞ്ചരാദീപനോടും രഘുത്തമൻ മന്ദസ്മിതം തൂണ്ടരുൾ ചെയ്തിതാതരാൾ വന്ദേതരം ഞാൻ അയോധ്യയ്ക്ക് പോകുന്നു. മിത്രകാര്യം കൃത്യമായതു നിങ്ങളാൽ ശത്രുഭയം ഇനി നിങ്ങൾക്കകപ്പെടാ. മർക്കടരാജ സുഗ്രീവ മഹാമതേ കിഷ്കിന്ധയിൽ ചെന്നു വായ്കനി സൗഖ്യമായി. ആശരാധീശ വിഭീഷണ ലങ്കയിൽ ആശുപോയി വായ്കനിയും ബന്ധുവർഗവും കാകുസ്തനിദ്ധമരുൾ ചെയ്തു നേരത്ത് വേഗത്തിൽ വന്നിച്ചവർകളും ചൊല്ലിനാൻ. ഞങ്ങളും കൂടെ വിട കൊണ്ട് അയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗലമമ്മാർ അഭിഷേകവും കണ്ടു. തങ്ങൾ തങ്ങൾ തങ്ങളുടെ വാണിടുനാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലോ കൊണ്ടിത് ഞങ്ങൾക്കു തീരു ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കമം അഭിമതം ഞങ്ങൾക്കും അങ്ങനെ തോന്നിയത് അദ്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിയിടുവൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം. സേനയാസാർദ്ധം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാൻ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസ സമാനം സമുൽപതിച്ചു തഥാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവനാനുജനപ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചതംബരാന്തേ തഥാ മിത്രബിംബം കണക്കേതന ശാസനം ഉത്സംഗസീംനി വിനന്യസ്യ സീതാ ഭക്തവത്സലൻ നാലുദിക്കും പുനരാലോക്യ വത്സേ ജനകാത്മജേ ഗുണവല്ലഭേ സത്സേവിതേ സരസീരുഹേ ലോചനെ പശ്യത്രികുടാചോലതമാംഗസസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺകതിലങ്ങു ശോണിത കർദമമാം ശാസ്തി പൂർണ്ണം ഭയങ്കരം. അത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി സങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റുത്തുമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ. വിത്രാരിരജത്തു മതിയാകനും പുനരത്ര സൗമിത്ര തന്നത്രമേറ്റും തുമേ വീണു മരിച്ചതു. പിന്നെയും മറ്റുള്ള കൗണപന്മാർക്കു കവികൾ കൊന്നിടിനാൽ സേതു ബന്ധിച്ചതും കാണടോ സാഗരെ. ഹേതു ബന്ധിച്ചതിനു നീയല്ലയോ സേതുബന്ധനം മഹാതീർത്ഥം പ്രിയേ. പഞ്ചപാതകനാശനം ത്രൈലോക്യ പൂജിതം കണ്ടാലും ഉണ്ടാം ദുരിത വിനാശനം. കണ്ടാലും അങ്ങത്തന്നത്ര രാമേശ്വരം എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങുന്നേ. അത്ര വന്നെന്നെ ശരണമായി പ്രാപിച്ചതുത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കരനേത്രേ പുരോഭുവി കാണെടോ കിഷ്കിന്ധയാകും കവീന്ദ്രഭൂരിമിമാം. ശ്രുത്വാ മനോഹരം ഭർത്തൃവാക്യം മുതാ പൃഥ്വി സുതയും ഉപേക്ഷിച്ചതന്നേരം. താരാദിയായുള്ള വാനര സുന്ദരിമാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗരുഹൂലമയോധ്യാപുരവാസിനാം ചേതസി പാരമുണ്ടായി വരും നിർണയം. വാനര വീരന്മാരൊട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞതിരിക്കുന്നു. ഭദ്രവിയോഗ ദുഃഖം എന്നോളം മിത്രിലോകത്തിൽ അങ്കലാറിറ്റിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭന്മാരെയും ഇന്നും തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യ നായകൻ തന്നിലുള്ളാകുതമേറെ പോളയിന്നും വിമാനവും. ക്ഷോണീതലം നോക്കി മന്ദം മന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനരവീരരെ നിങ്ങൾ നിജം നിജം നാനിനിമാരെ വരുത്തുവെന്നേരുവരും. മർക്കട വീരരതു കേട്ടുമോദേന കിഷ്കിന്ധ പൂക്കു നിജാംഗനമാരെയും പോകുന്ന ചൊല്ലി വിമാനം കരേറ്റിനാൽ. ശാഖാമൃഗാധിപന്മാരും കരേറിനാൽ. താരാർമകളായ ജാനകി ദേവിയും താരാരുമാദികളോടു മോദാൻവിധം ആലോകനാലാപമന്ദഹാസാദി ഗാഢാലിംഗംബൂലജലാദികൾ കൊണ്ടും സംഭാവന ചെയ്വരും വേഗേന സംപ്രീതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈകനായകൻ ജാനകിയോടരുൾ ചെയ്തിതു പരമാനന്ദ സംയുതം. പശ്യ മനോഹരേ ദേവി വിചിത്രാമാശ്രികേ മൂകാചലമുത്തുംഗ മൈത്രിയും. അത്രൈവ വിത്രാദിപുത്രനെ കൊന്നതും മുഗ്ധാദി പഞ്ചവടി നാമിരുന്നേവളും. വന്ദിച്ചു കൊൽക ഗസ്ത്യാശ്രമം ഭക്തി പുന്തിരി വാക്ഷി സുതീക്ഷണാശ്രമത്തെയും. ചിത്രകൂടാചലം പണ്ടു നാം വാണേടും എത്ര കണ്ടു ഭരതനെ നാമടോ. ഭദ്രേ മുതാ ഭരദ്വാജാശ്രമം കഴുക ശുദ്ധീകരം യമുനാ തടശോഭിതം. ഗംഗാനദീയതിങ്ങനെ തതിങ്ങു ശൃംഗിവേരൻ കുകം വായുന്നതാടടോ. പിന്നെ സരയൂ നദിയെ തിന്നേതു ധന്യമായോധ്യ നഗരം മനോഹരേ. യുദ്ധമരുൾ ചെയ്ത നേരത്തു രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. വന്ദിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ നന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചതിപ്പോൾ അയോധ്യയിൽ ആമയമേതുമെന്നില്ലയേ മുനെ. മാതൃജനത്തിനും സൗഖ്യമല്ലീ മമ സോദരന്മാർക്കു ചാര്യ ജന്മജനത്തിനും. താപസ ശ്രേഷ്ഠരനരുൾ ചെയ്തു തന്നേരം താപം ഒരുൽക്കയുമില്ല. അയോധ്യപുരെ നിത്യം ഭരത ശത്രുഘ്നന്മാര് ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാ ജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാതഹന്ത സിംഹാസനെ പാതുകം വച്ചു. മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം ഇതങ്കൽ സമർപ്പിച്ചു. സമ്മതന്മാരായിരിക്കുന്നതെപ്പോഴും പ്രാസാദത്തിൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽപുരുഷ പ്രഭോ വൃത്തന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവ സഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കെവയും. ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മമേ
ലോകമേതും തിക്കിത്തിരികാതൊരു വസ്തു നീ സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദം നിൻ തിരുവടി നിർണയം ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ദന്തൻ ജഗൽ പ്രഭോ ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്ന അയോധ്യാപുരം പൂക്കിയിടുത്തിനാൽ കർണാമൃതമാ മുനി വാക്കു കേട്ടപ്പോൾ പർണശാലാമകം പൂക്കിതു രാഘവൻ പൂജിതനായി ഭാതൃഭക്ത്യാ സമന്വിതം രാജീവനേത്രനും പ്രീതി പൂർണിനാൽ ഹനുമത് ഭരത സംവാദം പിന്നെ മുഹൂർത്തമാത്രം നിരൂപിച്ചത ചൊന്നാനഖിലാത്മജനോടു രാഘവൻ ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ വന്നിടുകതെന്തു വൃത്താന്തവും പുനർന്നു ഈ ആദയവനോട് ചൊല്ലണം പോകുന്ന നേരം ഗുഹനെ ചെന്നു കണ്ടെന്താമറിയിച്ചിടുക അവസ്ഥകൾ മാരുതി മാനുഷവേഷം ധരിച്ചു പോയി ശ്രീരാമവൃത്തം ഗുഹനെ കേൾപ്പിച്ചു സത്വരം ചെന്നു നന്ദി ഗ്രാമം ഉൾപ്പൊക്കു ഭക്തിയാണിടും ഭരതനെ കൂപ്പിനാൻ പാതുകവും വെച്ചു പൂജിച്ചനാദരം ചേതസാരാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടും മാമാമൃതജനത്തോടും ആദരപൂർവം ജഡവൽക്കലം പൂണ്ടും മൂലഫലവും ഭുജിച്ചു കൃശാങ്കനായി ബാലനോടും കൂടെ വായുന്നതു കണ്ടു മാരുതിയും ബഹുമാനിച്ചതിലേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമ്മമാരു ചൊല്ലിയിടിനാൻ അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിതേ സീതയോടും സുമിത്രാത്മജൻ തന്നോട് ആദരവേറ്റും പ്ലവക ബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്കമാരമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാവിനവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ ശോകവും തീർന്നു വസിക്കാമിനിച്ചനം യുദ്ധമാർഗണ്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു സത്വരം ആശ്വസ്തനായ നേരം പുനരുദ്ധായ ഗാഠമായിങ്കനം ചെയ്തു വാനരവീര ശിരസി മുതാ പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിതു ദേവോത്തമനോ നവരോത്തമനോ ഭാവനെ നെരുക്കു കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതന്നൊരു രൂപമായി തുഷ്ട്യാ തരുവതനില്ല മറ്റേതുമേ ശോകം മതീയം കളഞ്ഞു ഭവാനും ഞാൻ ലോകം മഹരേരു സാഗം തരികയിലും തുല്യമായി വരുന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടടോ രാമകീർത്തനം സൗഖ്യവും മാനവന്നാഥനോ വാനരന്മാരോട് കാണേന സംഗമമുണ്ടായതെങ്ങനെ വൈദേഹിയെ കട്ടുകൊണ്ടുവാറെങ്ങനെ യാതൊദീപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോട് ഉത്തരം മാരുതി പുത്രനും ചൊല്ലിനാൻ എങ്കിലോ നിങ്ങൾ ഈ ചിത്രകൂടാചല തിങ്കൾ നന്നായി കലർന്നു പിരിഞ്ഞ നാൾ ആദ്യ നോളം ഒരു അവസ്ഥയിൽ ആദരമുരുൾ കൊണ്ടു ചൊല്ലതുണ്ടു ഞാൻ ഒന്നു ഈ ആദ്യ തെളിഞ്ഞു കേട്ടിടുക വന്നു പോം ദുഃഖവിനാശം തപോനിതേ എന്നു പറഞ്ഞറിയിച്ചാനഖിലവും മന്നവൻ തൻ ചരിത്രം പരിത്രം പരം മാതൃവർഗവും ചിത്രവിചിത്രമെന്നോർത്തുകൊണ്ടിടിനാൽ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.